അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ ശവ്വാൽ മാസത്തിലാണ് നമുക്കെയും നിലകൊള്ളുന്നത്. ഇന്ന് നമുക്ക് ചൊല്ലാനുള്ള അതിപ്രധാനപ്പെട്ട ദിക്ർ ഇന്ന് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് മത്സ്യവയറ്റിൽ വെച്ച് ചൊല്ലിയ അതിപ്രധാനപ്പെട്ട ദിക്ർ. ഈ ദിക്ർ ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ ആവശ്യം, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, ആ ദിക്ർ ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും തട്ടുകയില്ല. അത്രയും മഹത്വമുള്ള ദിക്റാണ്. അതിന് മുമ്പായി നമുക്ക് കുറച്ച് ഇസ്തിഗ്ഫാറും തഹ്ലീലും ചൊല്ലി പിന്നെ ദിക്റിലേക്ക് പ്രവേശിച്ച് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് പിരിയണം. എല്ലാവരും നല്ല ഇഖ്ലാസോടെ തന്നെ കൂടെ ചൊല്ലുന്ന ദിക്റുകൾ ഏറ്റു ചൊല്ലണം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. استغفروا ربكم إنه كان غفارا استغفر الله العظيم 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 استغفر الله العظيم. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനേ. جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله അല്ലാഹുവിനെ സ്വീകരിക്കണം റഹ്മാനേ. നമുക്കിനി പ്രധാനപ്പെട്ട ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട ദിക്ർ എല്ലാവരും ഏറ്റു ചൊല്ലണം. ഈ ദിക്റിന്റെ മഹത്വം ഹബീബായ തങ്ങൾ പറയുന്നു, ഫഇന്നഹു ലം യദഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബല്ലാഹു ലഹു. ഈ ദിക്ർ ചൊല്ലി ഒരാൾ ദുആ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചിട്ടല്ലാതെയല്ല, അതായത് അല്ലാഹു സ്വീകരിച്ചിരിക്കും. അവൻ ചോദിക്കുന്ന കാര്യം റബ്ബ് കൊടുത്തിരിക്കും. അത്രയും മഹത്വമുള്ളതാണ്. എല്ലാവരും എൻ്റെ ഇഖ്ലാസോടെ തന്നെ ഏറ്റു ചൊല്ലണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. നമുക്കനി സ്വലാത്തു സആദ ചൊല്ലണം. ഒറ്റ സ്വലാത്തിൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ല പ്രതിഫലം. അതേപോലെ തന്നെ 2 ലോകത്തും സ്വലാത്തു സആദ വിജയത്തിന്റെ സ്വലാത്ത്. 2 ലോകത്തും നമുക്ക് ഉന്നതമായ വിജയം കരഗതമാക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്വലാത്താണ്. ജീവിതത്തിൽ ധാരാളമായി ചൊല്ലേണ്ട ഒരു സ്വലാത്താണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് 11 തവണ വീതം ഏറ്റു ചൊല്ലാം. എല്ലാവരും എൻ്റെ കൂടെ ഞാൻ പറയുമ്പോൾ ഏറ്റു ചൊല്ലണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നമുക്കറിയാം, എല്ലാ സ്വലാത്തുകൾ ഒറ്റ ഗ്രേഡിലല്ല നിൽക്കുന്നത്. വ്യത്യസ്തങ്ങളായ സ്വലാത്തുകൾക്ക് വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളാണുള്ളത്. അതുകൊണ്ട് ഒരുപാട് പവറുള്ള സ്വലാത്തുകൾ തിരഞ്ഞെടുത്താണ് ഈ മജ്ലിസ് നമുക്കെയും ചൊല്ലുന്നത്. അല്ലാഹു കബൂൽ ചെയ്യുമാരാകട്ടെ. എല്ലാവരും ഏറ്റു ചൊല്ലണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله.
اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തുൽ കമാലിയ ചൊല്ലണം. നമുക്കറിയാം, ഒരു സ്വലാത്തിൽ 14 കോടി സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന മഹാന്മാർ അവരുടെ ജീവിതത്തിൽ തെരഞ്ഞെടുത്ത് അവരുടെ മുഹിമ്മായൊരു സ്വലാത്താണ്. നിസ്കാരങ്ങൾക്ക് ശേഷം വരെ അവർ പതിവാക്കിയ ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. എല്ലാവരും എൻ്റെ കൂടെ 11 തവണ വിനോദ് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. നമുക്കനി സ്വലാത്തുൻ നാരിയ ചൊല്ലണം. എല്ലാവരും ഏറ്റു ചൊല്ലുക. സർവ്വമുറാദും റബ്ബ് ഹാസിലാക്കാൻ കാരണമാകുന്ന അതിപ്രധാനപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൻ നാരിയ. എല്ലാവരും ഏറ്റു ചൊല്ലണം. മഹാന്മാർ അവരുടെ ജീവിതത്തിൽ അവർ ഇജാസത്ത് വാങ്ങി അങ്ങനെ പതിവാക്കിയ അത്രയും മഹത്വമുള്ള സ്വലാത്താണ് സ്വലാത്തുൻ നാരിയ. എല്ലാവരും ഏറ്റു ചൊല്ലണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم استسقى الغمام بوجهه الكريم
وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب حسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. وصل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب من شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, പടച്ച റബ്ബേ നാം ചൊല്ലിയ ദിക്ർ സ്വലാത്തുകൾ എല്ലാം നീ കബൂൽ ചെയ്യണം റഹ്മാനെ. പടച്ച റബ്ബേ ചൊല്ലിയ ദിക്ർ സ്വലാത്ത് ഖുർആനോത്തിന്റെ മിഥല തവാബ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ലോ. അല്ലാഹുവേ, അവിടുത്തെ മാതാപിതാക്കൾ, ഭാര്യന്മാർ, അവിടുത്തെ മക്കൾ, പേരമക്കൾ, അവിടുത്തെ സ്വഹാബുൽ കിറാം, അവിടുത്തെ സ്വഹാബുൽ ബദരീങ്ങളുടെ ഹളറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ലോ. സർവ്വ അംബിയ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ, മശായിഖന്മാർ, പ്രത്യേകിച്ച് മഹാനായ ശൈഖുനാ ഗൗസുൽ ആദം ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അഹ്മദ് റളാ ഖാൻ ബറൽവി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ശൈഖുനാ സുയ്യം വലിയുല്ലാഹിൽ മദഊരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ശൈഖനാ ഉസ്താദിനാ മലാദിനാ മുറബ്ബിനാ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്. അല്ലാഹുവേ, പറയപ്പെട്ട മഹാന്മാരുടെ ഹദറാത്തുകളിലേക്ക് അല്ലാഹ് സർവ്വ മഹാന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അല്ലാഹ് കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകൾ അല്ലാഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതുവരേക്കും മരിച്ചുപോയ സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ ഹദറാത്തുകളിലേക്ക് ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണം. അല്ലാഹ് മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്ലാഹ് മുസ്ലിമീങ്ങൾക്ക് യോഗ്യമായ അനുകൂലമായൊരു നല്ലൊരു വിഭാഗം ഭരണത്തിൽ നീ കൊണ്ടുവരണം റഹ്മാനെ. പടച്ച റബ്ബേ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷനുകളിൽ റബ്ബേ ഉന്നതമായ വിജയം അല്ലാഹ് മുസ്ലിമീങ്ങൾക്ക്, കൂടെ നിൽക്കുന്ന മുസ്ലിമീങ്ങൾക്ക് യോഗ്യമായ ഒരു വിഭാഗത്തിന് നീ വിജയം നൽകണം റഹ്മാനെ. പടച്ച റബ്ബേ, നമ്മുടെ ഗസയിൽ, പലസ്തീനിൽ അല്ലാഹ് നീ സമാധാനം നൽകണം. അല്ലാഹ് എല്ലാവരും നഷ്ടപ്പെട്ടു പോയ ഒറ്റക്കായി നിൽക്കുന്ന മക്കളടക്കം റബ്ബേ കാണുമ്പോൾ നമ്മുടെ മനസ്സ് പൊടയുന്നു റബ്ബേ. നീ സമാധാനം നൽകണമല്ല. എവർക്കെല്ലാം പ്രത്യേകമായൊരു സബർ കൊടുത്ത് വിജയം നൽകണമല്ല. അതിവേഗത്തിൽ തന്നെ നീ വിജയം നൽകണമല്ല. ജൂത സമൂഹത്തെ, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ പ്രയത്നിക്കുന്ന സർവ്വ നിന്റെ ശത്രുക്കൾ, നിന്റെ മുഅ്മിനീങ്ങളുടെ ശത്രുക്കളെ നീ നശിപ്പിച്ച് കളയണം റഹ്മാനെ. പടച്ച റബ്ബേ, നീ അവർക്ക് നീ തക്കതായ പാഠം ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണം അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ഭാര്യമക്കൾ, കൂട്ടുകുടുംബാദികൾ, ജ്യേഷ്ഠനുജന്മാർ, പെങ്ങന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ, ദുആ കൊണ്ടേൽപ്പിച്ചവർ,
കൂടെ ദിക്റും സലാത്തും ചൊല്ലുന്ന പാവപ്പെട്ട മുഅ്മിൻ മുഅ്മിനാത്തുകളെ എല്ലാവരുടെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ചെയ്തു വെച്ച എല്ലാ തിന്മകൾ നീ മാപ്പ് ചെയ്യണമല്ലോ, നീ അഫൂ ചെയ്യണമല്ലോ, നീ പൊരുത്തം നൽകണം റഹ്മാനെ, നീ ബറക്കത്തുള്ള നല്ല ജീവിതം നൽകണമല്ലോ, സന്തോഷമുള്ള നല്ല ജീവിതം നൽകണം റഹ്മാനെ, സലിമായ കൽബ് നൽകണമല്ലോ. ദുഷിച്ച എല്ലാ സ്വഭാവങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റണം റഹ്മാനെ. വേണ്ടാത്ത സ്വഭാവങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. അല്ലാഹ്, നിന്നെ ഓർത്തു ജീവിക്കുന്ന എല്ലാ മുത്തഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, ദാക്കിരീങ്ങളിൽ, ശാകിരീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ, നീ ഉൾപ്പെടുത്തണം റഹ്മാനെ, നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങളെല്ലാവരെയും നീ സജ്ജനങ്ങളിൽ പെടുത്തണം, സജ്ജനങ്ങളിൽ പെടുത്തണം റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങളെല്ലാവരെയും നീ സജ്ജനങ്ങളിൽ പെടുത്തണം റഹ്മാനെ, നീ പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, നമുക്ക് നമ്മുടെ മനസ്സിൽ ആരോടും വെറുപ്പ് തരല്ലേ അല്ല, പക തരല്ലേ അല്ല, ഹസദ് തരല്ലേ അല്ല, കിബർ തരല്ലേ അല്ല, ഗൈബത്ത് നമീമത്ത് പറയുന്ന നാവാക്കല്ലേ അല്ലാ. നല്ല സ്വഭാവം നൽകണമല്ല, ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന നല്ല മനസ്സ് നൽകണമല്ല, ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന, കൃത്യമായി നിസ്കരിക്കുന്ന നല്ലൊരു ജീവിതം നൽകണം റഹ്മാന്. പടച്ച റബ്ബേ, ഹബീബായ തങ്ങളെ പൂമുഖം ഒരുപാട് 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 തവണ ഉറക്കിലും ഉണർവിലും നമുക്ക് നീ കാണിച്ചു തരണം റഹ്മാന്. അവിടുത്തെ പൂമുഖം നമുക്ക് കാണാത്തൊരു രാവ് അല്ലാ നമുക്ക് നീ തരല്ല റഹ്മാനേ. അള്ളാഹു, അവിടുത്തെ പരിശുദ്ധ മദീനയിലേക്ക് പലതവണ എത്താൻ, മക്കയിലേക്ക് പോവാൻ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം. പടച്ച റബ്ബേ, വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല വീട് നൽകണമല്ല, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി നൽകണമല്ല, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കളെ നൽകണമല്ല. പടച്ച റബ്ബേ, വിവാഹപ്രായമെത്തിയ യുവാക്കൾക്ക് നല്ല അനുയോജനകളെ കൊടുക്കണം റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് തീർക്കാനുള്ള സഹലായ വഴി നൽകണമല്ല, ഉള്ള ജോലിയിൽ ഉള്ള കച്ചവടങ്ങളിൽ ബറക്കത്തും അഭിവൃദ്ധി നൽകണമല്ല. അല്ലാ, തന്ന മക്കൾ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ല, ദാക്കിരീങ്ങളാക്കണമല്ല, ഷാക്കിരീങ്ങളാക്കണമല്ല, നല്ല ബുദ്ധിശക്തിയുള്ള നല്ല മക്കളാക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, ആലിമീങ്ങളാക്കണമല്ല. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, ഹാർട്ട് അറ്റാക്ക് മരണം അല്ലാ, രാത്രി കടന്നവർ പകലാകുമ്പോൾ മരിച്ച നിലക്കാണ് കാണുന്നത് റബ്ബേ. എന്തൊരു കാലമാണ്, മനുഷ്യൻ മരിക്കാനൊരു വയസ്സിൻ്റെ ആവശ്യമില്ല അല്ലാ. പെറ്റത് മുതൽ എത്രയെല്ലാം മരണങ്ങളാണ് ഓരോ നാളുകൾ കേൾക്കുന്നത്, എന്നിട്ടും നമുക്കൊരു മാറ്റമില്ല റബ്ബേ. അല്ലാ, നിന്നിലേക്ക് നമ്മുടെ കൽബ് കൊണ്ട് അടുക്കാൻ നിന്റെ പരിശുദ്ധ ഇസ്മിൽ അസ്മാഉൽ ഹസ്ന നല്ല ഭക്തിയോടെ ചൊല്ലി നിന്നിലേക്ക് അടുക്കാൻ അല്ലാ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാൻ. നമ്മുടെ റൂഹ് എപ്പോഴാണ് പിടിക്കുന്നത്, എവിടെ വെച്ചാണ് നമുക്കൊന്നും അറിയില്ല. നല്ല സ്ഥലത്താക്കണം അല്ലാ, നല്ല സമയത്താക്കണം അല്ലാ. നിന്നിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്ന സമയം, നിന്നെ കാണാനേറെ ആഗ്രഹിക്കുന്ന സമയം, ഹബീബായ തങ്ങളെ കണ്ട് സന്തോഷിക്കുന്ന സമയം, പരിശുദ്ധ മദീനയിലായിരിക്കുന്ന സമയം. നമ്മുടെ റൂഹൊന്ന് നീ പിടിക്കണം റഹ്മാനെ, നമ്മുടെ റൂഹ് പിടിക്കണം അല്ലാ. എല്ലാവിധ രോഗങ്ങളും, ശാരീരിക മാനസിക പൈശാചികമായ രോഗങ്ങൾ തൊട്ട് കാത്തു രക്ഷിക്കണം റഹ്മാനെ, നീ കാത്തു രക്ഷിക്കണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. آمين برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.